ഹായ് അസ്സലാമു അലൈക്കും. ഞാനിവിടെ വന്നിരിക്കുന്നത് ഫിഷ് കട്ട്ലേറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. മാത്രമല്ല കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടമാകുന്ന ഈ ഒരു കട്ട്ലേറ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുമുമ്പ് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ആ റെഡ് കളർ സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓളാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ക്ലിക്ക് ചെയ്താൽ ഞാൻ പുതിയതായിട്ടിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഫിഷ് കട്ട്ലെറ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 1 കപ്പ് ഒനിയൻ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കണം. ഈ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെങ്കിലേ ഉള്ളൂ പെട്ടെന്ന് നമുക്ക് വഴന്ത് കിട്ടത്തുള്ളൂ. അപ്പം സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. അതിനായിട്ട് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സവാള പെട്ടെന്ന് വഴണ്ടി വന്നോളും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 3-4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇത് സവോളയുടെ നിറമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇനി 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. 1 ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നിങ്ങളുടെ കയ്യിൽ ഏത് ഫിഷാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ടൂണാണ് എടുക്കുന്നത്. ഇതുപോലെ ടിന്നിൽ വരുന്ന ഫിഷാണ്. അപ്പം ഇതിനകത്തെ വെള്ളം കുറച്ചുണ്ട്, അതൊന്ന് കളഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ആ വെള്ളം കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ വെള്ളം വറ്റുന്നത് വരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഇതിനകത്ത് വെള്ളമെല്ലാം കളഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിനകത്തും കുറച്ച് ഈർപ്പമുണ്ട്, ആ ഈർപ്പം മാറുന്നത് വരെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. കണ്ടില്ലേ, ഫിഷിലെ വെള്ളമെല്ലാം വറ്റി നല്ല ഡ്രൈ ആയി ഫിഷ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു മസാലയിലേക്ക് നമുക്ക് ഇനിയാണ് പൊട്ടറ്റോ ഇട്ട് കൊടുക്കേണ്ടത്. നന്നായിട്ട് വേവിച്ച് ഉടച്ച പൊട്ടറ്റോ ആണ്, അതിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് പൊട്ടറ്റോയും ഫിഷും നന്നായിട്ട് മിക്സ് ആയിട്ട് വരണം. അതുവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് നന്നായിട്ട് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവമായിരിക്കണം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറുന്നത് വരെ മാറ്റി വയ്ക്കാം. നമ്മൾ കയ്യിലെടുത്ത് കുഴച്ചെടുക്കേണ്ടതല്ലേ.
അപ്പോൾ നമുക്ക് ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു ബൗളിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഈ മുട്ടയ്ക്കയിൽ ഡിപ്പ് ചെയ്ത് എടുക്കേണ്ടതാണ് കട്ട്ലറ്റ്. അതിനായിട്ട് ഞാനിവിടെ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബ്രെഡ് ക്രംസ് എടുത്ത് വയ്ക്കാം. ഇതിനകത്തു നിന്ന് ചെറിയ ബോൾസ് ആയിട്ട് ഇങ്ങനെ എടുത്ത് നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇതുപോലത്തെ ഈ ഒരു ഷേപ്പാണ് എടുക്കുന്നത്, ചെറിയൊരു വട്ട ഷേപ്പ് അത്രയേ ഉള്ളൂ. എന്നിട്ട് എഗ്ഗിനകത്തൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം, സാധാരണ കട്ട്ലേറ്റ് എല്ലാം ഉണ്ടാക്കുന്ന പോലെ. നിങ്ങൾക്ക് വേണമെങ്കിൽ എഗ്ഗ് വേണ്ടാത്തവർ, ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ ഇച്ചിരി മൈദ മിക്സ് ചെയ്ത് എടുക്കാവുന്നതാണ്. വെള്ളം ഒഴിച്ച് കുറച്ച് മൈദ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിവിടെ എല്ലാ കട്ട്ലേറ്റും ഇതുപോലെ തന്നെ എഗ്ഗിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഓരോ കട്ട്ലേറ്റും ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് വട്ടിയാൽ മതി. ഒത്തിരി ഫ്രൈ ഒത്തിരി നേരം അതിനകത്ത് കിടന്ന് ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല. എന്തായാലും ട്യൂണ എല്ലാം നല്ല വെന്ത് വന്നതാണല്ലോ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ലൈറ്റ് ബ്രൗൺ നിറമായാൽ മതി, ഒത്തിരി അങ്ങ് ബ്ലാക്ക് കളറാകാൻ നിൽക്കരുത്. ഇത് ഫിഷല്ലേ, അപ്പോൾ ഒത്തിരി അങ്ങ് ബ്ലാക്ക് കളറായി കഴിഞ്ഞാൽ ചിലപ്പോൾ പൊടിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നല്ല ദശക്കട്ടിയുള്ള മീനൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ കട്ട്ലേറ്റ് ഉണ്ടാക്കി നോക്കൂ. എന്തായാലും നല്ല ടേസ്റ്റാണ്, നല്ല അകമൊക്കെ നല്ല സോഫ്റ്റായിട്ട് നല്ല ആ ഫ്ലേവറൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടും ഇത് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങളിതെന്താണേലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാകുന്ന ഒരു റെസിപ്പിയാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഇതെന്താണേലും ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കാനും എൻ്റെ ഈ അതീസ് ടേസ്റ്റ് കിച്ചൻ എന്ന് പറയുന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thank you.